പാമ്പുകളുടെ വംശോൽപത്തി ഏകദേശം ജുറാസിക് കാലഘട്ടത്തിലാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കടൽ ജീവികളായ മീസോസോറുകളാണ് അവയുടെ ആദിമ പിതാമഹന്മാരെന്ന് ഒരു വിഭാഗം ശാസ്ത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. കാലുള്ള ജീവികളിൽ നിന്ന് പരിണാമം സംഭവിച്ച് അവ വെള്ളത്തിലും കരയിലും മരത്തിനും മുകളിലും എല്ലാം താമസം തുടങ്ങി. ലോകത്തിലാകെ 3500 ഇനം പാമ്പുകളുണ്ട്. ഡിനോസറുകളുടെ കുട്ടികളെ ആഹാരമാക്കുന്ന പാമ്പുകൾ പോലും ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്ന് അടുത്ത കാലത്ത് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുകയുണ്ടായി. ഇവയിൽ ലോകത്തിലെ ഏറ്റവും വിഷം കൂടിയ 10 പാമ്പുകളെയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. കിംഗ് കോബ്ര. കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിപ്പമുള്ള വിഷപ്പാമ്പാണ് രാജവെമ്പാല. പൂർണ്ണ വളർച്ചയെത്തിയ രാജവെമ്പാലയ്ക്ക് 18 അടിയോളം നീളം വന്നേക്കും. രാജവെമ്പാല പ്രധാനമായും വസിച്ചു പോരുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ദക്ഷിണ ചൈന, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ദക്ഷിണ പൂർവേഷ്യ എന്നിവിടങ്ങളിലെ മഴക്കാടുകളിലാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പർവ്വത പ്രദേശങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്നും 6500 അടി വരെ ഉയരത്തിൽ രാജവെമ്പാലയുടെ സാന്നിധ്യം കാണപ്പെടുന്നുണ്ട്. തായ്ലൻഡിലെ വീടുകളിൽ രാജവെമ്പാല ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനായി വളർത്താറുണ്ട്. രാജവെമ്പാലയുടെ വിഷം മുഖ്യമായും പ്രോട്ടീനുകളും പോളിപെപ്റ്റൈഡുകളും അടങ്ങിയതാണ്. ഇത് ഇവയുടെ കണ്ണുകൾക്ക് പുറകിലുള്ള ഉമിനീർ ഗ്രന്ഥിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. 5 മുതൽ 6 ടൺ വരെ ഭാരമുള്ള ഇന്ത്യൻ ആനയെ 1.5 മണിക്കൂർ തൊട്ട് 3 മണിക്കൂറിനുള്ളിൽ കൊല്ലാൻ ശേഷിയുണ്ടാകുമെന്ന് കണക്കുകൾ പറയുന്നു. വിഷമേറ്റ് 15 മിനിറ്റിനുള്ളിൽ ഒരു മനുഷ്യൻ മരിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. റാറ്റിൽ സ്നേക്. സിസ്റ്റ്യൂറസ് എന്ന ജീനസുകളിൽ പെടുന്ന വിഷപ്പാമ്പാണ് റാറ്റിൽ സ്നേക്കുകൾ. വിഷപ്പാമ്പുകളുടെ ക്രോട്ടീലിനെ ഉപകുടുംബത്തിലാണ് ഇവയുടെ സ്ഥാനം. റാറ്റിൽ സ്നേക്കുകളുടേതായി 30 സ്പീഷീസുകളുണ്ട്. ഇവയ്ക്ക് അനേകം ഉപസ്പീഷീസുകളുമുണ്ട്. ഈ പാമ്പുകളുടെ വാലറ്റത്തായി കാണപ്പെടുന്ന ചിലമ്പിൽ നിന്നാണ് ഇവയുടെ പേരിന്റെ ഉത്ഭവം. അപായ സൂചന ലഭിക്കുമ്പോൾ പാമ്പുകൾ ചിലമ്പിളക്കി ശബ്ദം പുറപ്പെടുവിക്കുന്നു. എലികളും ചെറിയ പക്ഷികളും മൃഗങ്ങളും മറ്റുമാണ് ഇവയുടെ ഭക്ഷണം. ഇരയെ ഞെരുക്കിക്കൊല്ലുന്നതിന് പകരം വിഷം കുത്തിവെച്ച് വരുതിയിലാക്കുകയാണ് ഇവ ചെയ്യുക. അമേരിക്കൻ ഐക്യനാടുകളുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തെയും ഉത്തര മെക്സിക്കോയിലെയും മരുഭൂമികളിലാണ് ഇവയുടെ എണ്ണം കൂടുതൽ. ഡെത്ത് ആർഡർ. പല നിറങ്ങളിലുണ്ട്. അതിന്റെ വാലറ്റത്ത് മഞ്ഞ കലർന്ന വെള്ള നിറത്തോടു കൂടിയ ഒരു ഉപാവയവം ഉണ്ട്. ഇര പിടിക്കുന്നതിനായി അത് ഈ ഭാഗം പെട്ടെന്ന് ചലിപ്പിക്കുന്നു. അതിനെ പലപ്പോഴും കാണാറുള്ളത് മണൽ പ്രദേശങ്ങളിലാണ്. അവിടെ അത് കുതിരലാടാകൃതിയിൽ കിടക്കുന്നു. ഡെത്ത് ആർഡറിന് ഏകദേശം 60 സെന്റിമീറ്റർ നീളവും വണ്ണവുമുണ്ട്. ശരീരഭാഗം തളർന്നു പോകുന്നതിനോ അല്ലെങ്കിൽ മരണത്തിലേക്കോ ഇതിന്റെ വിഷം ഉള്ളിൽ ചെന്നാൽ വഴിവെക്കും. കടിയേറ്റ് 6 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആസ്ട്രേലിയയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിഷപ്പാമ്പുകളിൽ ഏറ്റവും വിഷം കൂടിയവയാണ് ഇവ. സോസ്കെയിൽ വൈപ്പർ. ഏഷ്യൻ ഭൂഖണ്ഡത്തിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ ഇവ കാണപ്പെടുന്നു. ഈ ഇനത്തിൽ നിന്നുള്ള വിഷം നിരവധി മരുന്നുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു ആന്റിഗോഗുലിൻ്റെ ആണ്. ആന്റിവിഷത്തിന്റെ ലഭ്യത കാരണം മരണങ്ങൾ നിലവിൽ വളരെ വിരളമാണ്. ഇവയുടെ കടിയേറ്റവരുടെ മരണനിരക്ക് ഏകദേശം 20% ആണ്. ഫിലിപ്പീൻ കോബ്ര. വടക്കൻ ഫിലിപ്പീൻ കോബ്ര എന്ന് വിളിക്കപ്പെടുന്ന ഫിലിപ്പീൻ കോബ്ര ഫിലിപ്പീൻസിലെ വടക്കൻ പ്രദേശങ്ങളിൽ തവിട്ട് നിറത്തിൽ കാണപ്പെടുന്നു. നീളമുള്ള സെർവിക്കൽ വാരിയലുകൾ വികസിപ്പിക്കാൻ കഴിവുള്ള ഇടത്തരം നീളമുള്ള ഒരു പാമ്പാണ് ഫിലിപ്പീൻ കോബ്ര. ഈ പാമ്പുകൾക്ക് 3 മീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിൽ കൃത്യമായി വിഷം തുപ്പാൻ കഴിവുണ്ട്. ഇവയുടെ വിഷം ഒരു ശക്തമായ പോസ്റ്റ്നാപ്റ്റിക് ന്യൂറോടോക്സിൻ ആണ്. ഇത് ശ്വസന പ്രവർത്തനത്തെ ബാധിക്കുകയും ന്യൂറോടോക്സിസിറ്റി, ശ്വസന പക്ഷാഘാതം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ടൈഗർ സ്നേക്. ടസ്മാനിയ പോലുള്ള തീരദേശ ദ്വീപുകൾ ഉൾപ്പെടെ ഓസ്ട്രേലിയയുടെ തെക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വളരെ വിഷമുള്ള പാമ്പിനമാണ് ടൈഗർ സ്നേക്. കടുവപ്പാമ്പ് ഇരയെ പിടിക്കാനാണ് വിഷം ഉപയോഗിക്കുന്നത്. ആക്രമണകാരിയെ കടിക്കുന്നു. അവ മനുഷ്യർക്ക് മാരകമായേക്കാം. 2005
2019 ഇടയിൽ ഓസ്ട്രേലിയയിൽ തിരിച്ചറിഞ്ഞ പാമ്പുകടിയേറ്റവരിൽ 17% കടുവപ്പാമ്പുകളാണ് കാരണം. 119 മരണങ്ങളിൽ നിന്ന് 4 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് മാമ്പ എന്നത് വളരെ വിഷമുള്ള പാമ്പാണ്. ഇത് ഉപസഹാറൻ ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത്. കിംഗ് കോബ്രയ്ക്ക് ശേഷം ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ വിഷപ്പാമ്പാണ് ബ്ലാക്ക് മാമ്പ. ആഫ്രിക്കയിലെ ഏറ്റവും ഭയപ്പെടുന്ന പാമ്പാണ് ബ്ലാക്ക് മാമ്പ. കാരണം അതിന്റെ വലിപ്പം, ആക്രമണം, വിഷം, വിഷാംശം എന്നിവ തന്നെ. 1957 മുതൽ 1959 വരെ ദക്ഷിണാഫ്രിക്കയിൽ നടത്തിയ ഒരു സർവേയിൽ 2553 പേർ പാമ്പുകടിയേറ്റതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 75 ബ്ലാക്ക് മാമ്പ വഴിയാണ്. ഇതിന്റെ കടിക്ക് ശരാശരി 100 മുതൽ 120 മില്ലിഗ്രാം വരെ വിഷം നൽകാൻ കഴിയും. ബ്ലൂ ക്രേറ്റ്. ഏഷ്യയിൽ കാണപ്പെടുന്ന ഏറ്റവും വിഷമുള്ള പാമ്പാണ് ബ്ലൂ ക്രേറ്റ്. ഇത് ലോകത്തിലെ ഏറ്റവും മാരകമായ പാമ്പുകളിൽ ഒന്നാണ്. മനുഷ്യന്റെ നാഡീവ്യവസ്ഥയെ ആക്രമിക്കുന്ന ശക്തമായ ന്യൂറോ ടോക്സിനുകളാണ് ബ്ലൂ ക്രേറ്റിന്റെ വിഷത്തിൽ അടങ്ങിയിരിക്കുന്നത്. 12 മുതൽ 24 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കാം. ചികിത്സിച്ചില്ലെങ്കിൽ മരണനിരക്ക് 60 മുതൽ 70% വരെയാകാം. വിയറ്റ്നാമിലെ അമേരിക്കൻ പട്ടാളക്കാർ ഇവയെ 5 ഘട്ടങ്ങളുള്ള പാമ്പ് എന്ന് വിളിക്കാറുണ്ട്. അതായത് പാമ്പ് കടിയേറ്റാൽ 5 ഘട്ടങ്ങളെടുക്കും മരിക്കാൻ. ഈസ്റ്റേൺ ബ്രൌൺ സ്നേക്. കിഴക്ക്, മധ്യ ഓസ്ട്രേലിയ, തെക്കൻ ന്യൂ ഗിനിയ എന്നിവിടങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. ഇടതൂർന്ന വനങ്ങൾ ഒഴികെ മിക്ക ആവാസ വ്യവസ്ഥയിലും ഇവയെ കാണപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വിഷമുള്ള രണ്ടാമത്തെ പാമ്പാണ് ഈസ്റ്റേൺ ബ്രൌൺ സ്നേക്. മറ്റേതൊരു ജീവി വർഗത്തെക്കാളും ഓസ്ട്രേലിയയിൽ പാമ്പുകടിയേറ്റാണ് കൂടുതൽ മരണങ്ങളും സംഭവിക്കുന്നത്. 2005-നും 2015-നും ഇടയിൽ ഓസ്ട്രേലിയയിൽ തിരിച്ചറിഞ്ഞ പാമ്പുകടിയേറ്റവരിൽ 41% പേർക്കും ഈസ്റ്റേൺ ബ്രൌൺ സ്നേക്ക് വഴിയാണ് മരണം സംഭവിച്ചത്. ഇൻലാൻഡ് തൈപ്പൻ. ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷമുള്ള പാമ്പുകളാണ് ഇൻലാൻഡ് തൈപ്പൻ. മധ്യപൂർവ ഓസ്ട്രേലിയയിലെ ഊഷ്മപ്രദേശങ്ങളിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. വിഷത്തിന്റെ കാഠിന്യം കണക്കാക്കുവാൻ എലികളിൽ നടത്തിയ പരീക്ഷണങ്ങളിലാണ് ഇവയുടെ വിഷം കടൽ പാമ്പുകളേക്കാൾ മാരകമാണെന്ന് കണ്ടെത്തിയത്. മനുഷ്യന്റെ ഹൃദയഭിത്തികളിൽ ഏറ്റവും മാരകമായ ആഘാതം ഏൽപ്പിക്കുവാൻ ഇവയുടെ വിഷത്തിന് സാധിക്കും. ഇവയ്ക്ക് മനുഷ്യരുമായി സമ്പർക്കം തീരെ ഇല്ലാത്തതിനാൽ ഇവയെ മനുഷ്യർക്ക് ഏറ്റവും അപകടകരമായ പാമ്പുകളായി കണക്കാക്കുന്നില്ല. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഇനേബിൾ ചെയ്യുക.